ഹായ്, നമ്മളിന്ന് വന്നിട്ടുള്ളത് 100% നമുക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു അടയുടെ റെസിപ്പിയാണ് കേട്ടോ. സിമ്പിളാണ് ഇത് തയ്യാറാക്കാനായിട്ട്. ഞാനിപ്പോൾ ഇത് പൊടി വാട്ടണമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഈ അട തയ്യാറാക്കുന്നത് കോറപ്പൊടി വെച്ചിട്ടാണ് കേട്ടോ. രാഗി, മുത്താറി എന്നൊക്കെ ഇതിന് പറയും കേട്ടോ. ഞങ്ങളിവിടെ കോറപ്പൊടി എന്നാണ് കേട്ടോ പറയാറ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 2 കപ്പ് പൊടിയാണ് കേട്ടോ. 250 ml കപ്പിൽ 2 കപ്പ് കോറപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ പാക്കറ്റ് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഓയിലി ആയിട്ടുള്ള പലഹാരങ്ങളൊന്നും പറ്റാത്തവർക്കൊക്കെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു അടയാണ് കേട്ടോ ഇത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്തതിന് ശേഷം ഞാനിതിവിടെ കുഴച്ചെടുക്കാൻ കേട്ടോ ചെയ്യണത്. അതായത് നമ്മൾ വാട്ടിയെടുക്കണില്ല, പത്തിരിക്കൊക്കെ പൊടി വാട്ടണ മാതിരി വാട്ടിയെടുക്കാനാണ് നിങ്ങൾക്ക് ഈസി എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ചുടുവെള്ളം പാർന്ന് കുഴച്ചെടുക്കാൻ കേട്ടോ ചെയ്തിട്ടുള്ളത്. കുറച്ച് ഉരച്ചായിട്ട് വെള്ളം ചേർത്ത് വേണ്ട നമ്മളിത് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അത് തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ ഇടുന്ന വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്കുള്ള ഫില്ലിങ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് അരമുറി തേങ്ങ, പിന്നെ 2 ശർക്കര ചീവി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് ഒരു നേന്ത്രപ്പഴമാണ്. നേന്ത്രപ്പഴമൊക്കെ ഓപ്ഷനാണ് കേട്ടോ. ഇത് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം നമ്മളിത് നെയ്യിലൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇങ്ങനെ ചേർത്ത് കൊടുക്കുകയാണെങ്കിലും മതി കേട്ടോ. ചെറുതായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നമുക്കിത് എളുപ്പമൊന്ന് വാടിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഞാനിവിടെ ഒരു പാനിലേക്ക് ഞാൻ 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് പഴം ചേർത്ത് കൊടുക്കാം. പഴക്കൊന്ന് വാടി വരട്ടെ കേട്ടോ. ഈ നെയ്യിൽ കിടന്നിട്ട് പഴക്കൊന്ന് വാടി വരണം. ഇതൊക്കെ ഓപ്ഷനാട്ടോ. നമുക്കിത് നേരിട്ട് ശർക്കരയും തേങ്ങയും അതുപോലെ ചേർത്ത് വേണമെങ്കിൽ നമുക്കിത് ഫില്ലിങ് ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ചുകൂടി ടേസ്റ്റ് ഇട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ പഴമൊക്കെ നല്ലപോലെ വാടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ചിരകി വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. തേങ്ങയൊക്കെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ചീകി വെച്ചിട്ടുള്ള ശർക്കര ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ശർക്കരപ്പാനിയായിട്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ശർക്കരപ്പാനി ആകുമ്പോൾ അതൊന്ന് വറ്റി വരേണ്ട താമസം ഉണ്ടാവും. നല്ലതായിട്ട് ശർക്കര ആണെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു ചൂടിൽ കിടന്നിട്ട് നമ്മൾ ശർക്കരയൊക്കെ ഒന്ന് മെൽറ്റായി വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ശർക്കരയൊക്കെ നല്ല പോലെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ചൂടാറാനായിട്ടാണ് കേട്ടോ ഞാൻ പെട്ടെന്ന് തന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഇതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള വാഴയുടെ ഇല എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള കോറയുടെ മാവിൽ നിന്നും ഒരു ബോളായിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. എടുത്തതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് കൈവച്ച് പരത്തി കൊടുക്കാം. ഇടയ്ക്ക് നമ്മൾ കയ്യിൽ കുറച്ച് വെള്ളമൊക്കെ ആക്കിയിട്ട് വേണം പരത്തിയെടുക്കാനായിട്ട്. ഇനി നമുക്കിത് വാട്ടിയൊക്കെ എടുത്തിക്കുകയാണെങ്കിൽ നമുക്ക് പലകയിലിട്ട് പരത്തിയൊക്കെ എടുക്കാം കേട്ടോ. അപ്പം ഞാനിത് ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഇതിൻ്റെ ഒരു നടുകിലായിട്ട് നമുക്കിതിലേക്കുള്ള ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഫില്ലിംഗ് ഒക്കെ വെച്ചെടുത്തതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ചെറുതായിട്ടൊന്ന് ഇതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളത് കൂടെ ചെയ്തെടുക്കാം.
ഇനി നമ്മളിത് സ്റ്റീം ചെയ്തെടുക്കുന്നത് ഇഡ്ഡലി പാത്രത്തിലാണ് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ നല്ലപോലെ തിളച്ച് വന്നപ്പോൾ അതെന്താ ഇഡ്ഡലി പാത്രത്തിലേക്ക് നമ്മളിത് വെച്ച് കൊടുക്കുകയാണ്. ഞാനൊരു 3-4 മിനിറ്റൊക്കെ ആയപ്പോൾ ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം ഇങ്ങനെ വേവാതെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നേരം കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അട എനിക്ക് വെന്ത് കിട്ടാനായിട്ട് ഞാനിവിടെ ഒരു 9 മിനിറ്റാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള അട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഇതുവരെ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ആ പഴം വാട്ടാനായിട്ട് നെയ്യൊക്കെ ചേർത്തതുകൊണ്ട് തന്നെ അത് കഴിക്കുമ്പോൾ ചെറിയൊരു നെയ്യിൻ്റെ ഒക്കെ ടേസ്റ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ നെയ്യ് ചേർത്തതുകൊണ്ട്. ഞാൻ നെയ്യ് പറ്റില്ല എന്നുള്ളവർക്കാണെങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.